കഴിയാൻ അടിപൊളി സ്ഥലമാണ്. ഇതേ അടക്കുന്ന നമ്മുടെ വണ്ടി. നമ്മൾ ടോട്ടിലയിൽ ചിക്കൻ ഇടും. എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു മൈ ചാനൽ ഒണ്ടാരിയോ മലയാളി. അപ്പോൾ ഞാൻ ആക്ച്വലി ഇന്നലെ ഒരു ട്രിപ്പ് ക്യുബക്കിലേക്ക് പോയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഏകദേശം ഇവിടുന്ന് ഒരു 8 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അവിടെ പോയി ഞാൻ ഇന്നലെ രാത്രിയാണ് യാർഡിലെത്തിയത്. ഇപ്പോൾ യാർഡിലാണ്. അപ്പോൾ ഞാൻ രാത്രി വീട്ടിലൊന്നും പോയില്ല, അവിടെ തന്നെ കിടന്നുറങ്ങി. അപ്പം ഇന്നിനി വേറെ ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നത്തെ വ്ളോഗ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഫുഡിനെ പറ്റി, ഞാൻ ഫുഡിൻ്റെ ഒരു ജസ്റ്റ് പർച്ചേസിങ് പോലെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെയായി. അപ്പം ഞാൻ ചായയും പിന്നെ റാപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതാണ് ഇന്ന് ഞാൻ രാവിലെ കഴിക്കുന്നത്. ഇപ്പം എൻ്റെ ട്രക്ക് വർക്ക് ചെയ്യാത്തതുകൊണ്ട്, അതായത് എൻ്റെ ട്രക്ക് ഇത് വേറെ ഡിഫറെൻറ്റ് ട്രക്കാണ്, എൻ്റെ യൂണിറ്റ് അല്ല. സോ അത് മൈക്രോവേവ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ചൂടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആകെ ഒരൊറ്റ ഫുഡ് മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഫുഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിന്ന് കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് റാപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ടോട്ടിലുണ്ട്, പിന്നെ ഫ്രിഡ്ജിൽ കാണിച്ചു തരാം. സോ ഇത് മിക്സ്ഡ് വെജിറ്റബിൾ ആയിട്ട് നമ്മൾ വാങ്ങിയതാണ്, കഴിഞ്ഞ വീഡിയോയിലുണ്ട്. പിന്നെ അത് താഴെ ഇരിക്കുന്നത് ചിക്കനുമാണ്. അപ്പം നമ്മൾ ടോട്ടിലയിൽ ചിക്കൻ ഇടും. ഈ ട്രക്ക് എന്ന് പറയുന്നത് ഇത് എൻ്റെ അല്ല, മീൻസ് എൻ്റെ ട്രക്ക് ബ്രോക്ക് ഡൗൺ ആയിരുന്നു. അപ്പോൾ ഇതെനിക്ക് ടെമ്പററി ആയിട്ട് തന്നതാണ്. അപ്പോൾ പിന്നെ അത് മൈക്രോവേവ് വർക്ക് ചെയ്യില്ല. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചൂടാക്കിയൊക്കെ കഴിച്ചിട്ടാണ് അപ്പോൾ ഫുഡ് കഴിക്കണത്. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഫുഡൊക്കെ കൊണ്ടുവന്നാലും കഴിക്കാൻ പറ്റുമായിരുന്നു. അപ്പം ഇപ്പോൾ എൻ്റെ ഇപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇപ്പോൾ ഈ ഫുഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് തന്നെയായിരിക്കും ഞാൻ എപ്പോഴും കഴിക്കണേ. ഇതാണ് നമ്മുടെ വണ്ടി. ഞാനിങ്ങനെ ഇൻസ്പെക്ഷൻ ചെയ്യണ കൂട്ടത്തിൽ കണ്ടതാണ് ഇത്. കണ്ടോ, ഇതിനകത്ത് ഇവിടെ ഗ്രീസ് കുറവാണ്. ശരിക്ക് കുറച്ചും കൂടെ ഗ്രീസ് അതിൽ ഇടണം. അപ്പം ഇപ്പം ഇങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിവിടെ എല്ലാ സംഭവം കിട്ടും. നമ്മുടെ ഐഡിയും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇവിടെ പാർട്സ് എന്ത് വേണമെങ്കിലും വാങ്ങാൻ കിട്ടും. അപ്പോൾ ഗ്രീസും വാങ്ങാൻ കിട്ടും. വാങ്ങി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മതി. പക്ഷെ ഇങ്ങനെ ഓടിക്കാൻ പാടില്ല. അത് ഇപ്പോൾ തന്നെ ഒരു ആ പ്ലേറ്റിൽ ഒരഞ്ഞിട്ടുള്ളൊരു പാട് നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. പക്ഷേ ഈ വണ്ടി ഇവിടെ കിടക്കുന്ന വണ്ടികൾക്കൊക്കെ ഏകദേശം അങ്ങനെ തന്നെ കിടക്കുന്നത്. ഇതിന് മുന്നേ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോഴും സ്നോ ഒന്നും മാറിയിട്ടില്ല. സോ നമ്മൾ ബേ 14ലേക്കാണ് പോണത്. അതായത് ഇവിടെ അവിടെ നിന്നാണ് നമുക്ക് സാധനങ്ങളെല്ലാം കിട്ടുന്നത്. സോ നമുക്ക് നമ്മളെ സാധനം കിട്ടിയിട്ടുണ്ട്. ഈ ട്രക്കിൻ്റെ അടുത്തെത്തി. ഇനി ഇതിലിട്ടിടണം. ഇതിലോട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ഫിഫ്ത്ത് വീൽ, അതായത് ഇതിൽ ഫുള്ളിടണം.
അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രീസൊക്കെ ഇട്ടു, വണ്ടിയൊക്കെ ഫുൾ ഓക്കെയാണ്, എല്ലാം ഞാൻ ചെക്കൊക്കെ ചെയ്തു, എല്ലാം അടിപൊളിയാണ്. പിന്നെ വിൻഷീൽഡ് വാഷറിൻ്റെ ഒക്കെ ചെറിയ കുറവുണ്ടായിരുന്നു, അത് ഞാൻ ഒഴിച്ചു കൊടുത്തു, എല്ലാം സെറ്റാണ്. അപ്പം നമുക്ക് ഡിസ്പാച്ച് കിട്ടിയിട്ടില്ല. ഡിസ്പാച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പോവാം. അപ്പോൾ എനിക്കിന്ന് വേറെ ട്രക്ക് കിട്ടി. അപ്പോൾ പെട്ടെന്നാണ് ഇത് കിട്ടിയത്, അവർക്ക് അവൈലബിലിറ്റി വന്നപ്പോൾ. അപ്പം ഞാൻ അതിന് ഷിഫ്റ്റിങ്ങിലായിരുന്നു. പിന്നെ അധികമൊന്നും ഇപ്പോൾ സംസാരിക്കാൻ നേരമല്ല, ഷിഫ്റ്റ് ചെയ്ത് എല്ലാം കൂടെ ഭയങ്കര തിരക്കിലായിപ്പോയി. സോ എൻ്റെ പഴയ ട്രക്കും പുതിയ ട്രക്കും ജസ്റ്റ് കാണിച്ചു തരാം. സോ 1160 നമ്മൾ ജസ്റ്റ് ഗ്രീസൊക്കെ ഇട്ട് അതേപോലെ കിടക്കുന്നത്. ഇതാണ് എൻ്റെ നെക്സ്റ്റ് ട്രക്ക്. ഇതിലും മോശമായി കിടക്കുമായിരുന്നു, നിങ്ങൾ കണ്ടില്ല, ഒരു റെസ്റ്റൊക്കെ പോലെ പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഇതിലും ഞാൻ ഗ്രീസ് ഇട്ടിട്ടുണ്ട്. സോ ഇതാണ് ട്രക്ക്. ഇത് ഇച്ചിരി പുതിയ മോഡലാണ്, ഏത് ഇയറാന്ന് ഞാൻ നോക്കിയിട്ടില്ല. ചില ഹലോ. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ എത്തിയായിരുന്നു ഡെലിവറി ലൊക്കേഷനിൽ. എന്നിട്ട് ഞാൻ ഇവിടെ കിടന്നുറങ്ങി. ഇപ്പോൾ രാവിലെയായി. ഇനിയിപ്പോൾ നമ്മൾ യാർഡിൻ്റെ ഉള്ളിലോട്ട്, അതായത് യാർഡിൻ്റെ കുറച്ച് സൈഡിലായിട്ട്, വെയർ ഹൗസിൻ്റെ സൈഡിലായിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. അപ്പോൾ ഞാൻ ഉള്ളിലോട്ട് പോവാണ്. അപ്പോൾ ഇനി പോയിട്ട് നമ്മുടെ പേപ്പേഴ്സും കൊടുക്കണം, പിന്നെ കഴിഞ്ഞിട്ട് ഡോക്കും അവർ തരും. അപ്പോൾ നമ്മൾ ഡോക്കിലോട്ട് ബാക്കപ്പ് അടിക്കുക. ഇപ്പോൾ രാവിലെ ആയി. ഇതാണ് നമ്മുടെ വെയർ ഹൗസ്. ഇനി അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് പേപ്പർ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ ഡോക്ക് തരും, എന്നിട്ട് അതിനകത്ത് ഇടണം. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തോ കാറിൻ്റെ എന്തോ ഓട്ടോ പാർട്സ് ആണ്. അപ്പോൾ ഞാൻ ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്പർ 14 ഇടണം. സോ നമ്മളിപ്പോൾ അങ്ങനെ റിവേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇപ്പം അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഡെലിവറി കഴിഞ്ഞു. അതിൻ്റെ പേപ്പറാണ് കിട്ടിയത്. പിന്നെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അടിപൊളി വെതറാണ്. ആക്ച്വലി അടിപൊളി വെതറാണ്. ഞാൻ ജസ്റ്റ് ഹുഡി മാത്രമേ ഇട്ടിട്ടുള്ളൂ, കാരണം +3 എങ്ങാണ്ടാണ് ഇവിടെ. ഈ ഒരു ആഴ്ചയിൽ തന്നെ നല്ല ടെമ്പറേച്ചർ കുറവുണ്ട്. സോ ഇനിയിങ്ങനെ കുറഞ്ഞു വരുന്നു വിശ്വസിക്കുന്നു.
നമ്മുടെ ഡെലിവറി കഴിഞ്ഞു. അപ്പോൾ പേപ്പർ കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ പേപ്പർ എടുത്തിട്ട് നമ്മൾ ഡിസ്പാച്ചർക്ക് അയച്ചു കൊടുക്കും. അപ്പം പുള്ളി വെരിഫൈ ചെയ്യും എല്ലാം ഓക്കെ ആണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പുള്ളി അടുത്ത പിക്കപ്പ് കിട്ടും. കാരണം ഇപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്തപ്പോൾ നമ്മൾ എം ടി ആണ്, നമ്മൾ എം ടി ആയിട്ടിരിക്കുക. അപ്പം ഇനി പുള്ളി പിക്കപ്പ് തരും. അപ്പോൾ നമ്മൾ പിക്കപ്പ് ലൊക്കേഷനിൽ പോകും, എന്നിട്ട് സാധനം പിക്ക് ചെയ്യും, എന്നിട്ട് നേരെ നമ്മൾ യാർഡിൽ പോകും. അപ്പോൾ ഞാനിപ്പോൾ പേപ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട്. പുള്ളി ഇനി ഒരു 5-10 മിനിറ്റ്സിനുള്ളിൽ അയക്കും. എന്നിട്ട് നമ്മൾ അവിടെ ചെന്ന് പിക്കപ്പ് ചെയ്യും. അപ്പോൾ നമ്മളോട് പിക്കപ്പ് ലൊക്കേഷനിലെത്തി. നമ്മൾ ബാക്കപ്പ് ഇട്ടു. സോ ഇനി വെയിറ്റ് ചെയ്യാണ് അവർ ലോഡ് കഴിയാൻ. അടിപൊളി സ്ഥലമാണ്. ഇതേ അടക്കം നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മൾ യാർഡിലെത്തി ട്രെയിലറെല്ലാം ഡ്രോപ്പ് ചെയ്തു, വണ്ടി ഒതുക്കി ഞാൻ കിടക്കാൻ പോവാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ വീഡിയോ എടുത്തതിൽ തന്നെ നമ്മൾ ഡ്രൈവിങ് ജോലിയും പിന്നെ ബാക്കപ്പ് പിന്നെ ആ ഒരു സ്കീം വരുമ്പോൾ നമുക്കൊരു വീഡിയോ എടുക്കാനൊരു ലിമിറ്റ് ഉണ്ട്. ചിലപ്പം ഈ ഒരു വീഡിയോയിൽ തന്നെ ചിലപ്പം പലതും ഒരു കണ്ടിന്യൂഷൻ ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും. കാരണം എനിക്ക് പറ്റുന്ന പോലെയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതുപോലെ, അല്ലെങ്കിൽ ഒരാൾ എങ്ങനെയാണ് നിങ്ങൾക്ക് വീഡിയോ വേണ്ടതെന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഇടാൻ നോക്കാം. ഞാൻ ട്രൈ ചെയ്യും. അപ്പോൾ എന്താ പറയുക, ഈ വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക്സ്. പിന്നെ ഇനിയും വീഡിയോസായിട്ട് എന്തായാലും വരുന്നതാണ്. അപ്പം അതുവരെ ഗുഡ് ബൈ.